ശിവകാമിക്കുട്ടിയുടെ പാട്ട് കേട്ട് കണ്ണു നിറയുകയാണ് MJ സാറിൻ്റെ. ഇന്ന് ടോപ്പ് സിംഗർ വേദിയിൽ വികാരഭരിതമായ കുറേ നിമിഷങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ശിവകാമിക്കുട്ടി ഒരു മനോഹരമായ ഒരു ഗാനവുമായി എത്തുന്നുണ്ട്. പാട്ടിന് ശേഷം MJ സാർ പറയുകയുണ്ടായി, ഈ പാട്ട് പാടിയപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയെന്ന്. അങ്ങനെ കുറേ രസകരമായ നിമിഷങ്ങളൊക്കെ ഇന്ന് ടോപ്പ് സിംഗർ വേദിയിൽ അരങ്ങേറുന്നുണ്ട്. മോൻ പാടിയ വിധം കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. എന്നെ കണ്ണു നനഞ്ഞു പോയിട്ടാ. സോൾഫുള്ളി പാടുകയാണ്.